ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമോ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണയക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ക്രവ്യാശികളെ വിളിച്ചതിസത്വരം സംശയമെന്നിയെ മണ്ഡലാഗ്രഹങ്ങളും ആശു കൊടുത്തയച്ചിടിനാനങ്ങവർ കേവലം ചെന്നു ചുഴന്നടുക്കും വിധൗ ദേവദേവേശനെ ധ്യാനിച്ചുറച്ചുടൻ തന്നുള്ളിലും ജഗത്തിങ്കലും കൊല്ലുവാന് ചെന്നടുക്കുന്നോരു ദാനവന്മാരിലും മണ്ഡലാഗ്രഹങ്ങളിലും പരിപൂർണനായി പുണ്ടരികാക്ഷനാം ആദിനാരായണൻ തന്നുടെ മായയായി നിന്ന് അവനാകിലിന്നിവരാൽ എനിക്കില്ലോരു സങ്കടം നിർണയമെന്നവനുള്ളിലുറച്ചള വർണ്ണോജലോചനൻ തന്മഹാമായയായി തങ്ങളിൽ തന്നെ വിപരീതമായി ചമഞ്ഞ് അങ്ങവർ മെട്ടി മരിച്ചാർ പരസ്പരം. നന്ദനൻ തന്നെ പതിപ്പതെന്നേതുമേ സന്ദേഹമെന്നിയെ പിന്നെയും ദാനവൻ ദിഗജേന്ദ്രന്മാരൊക്കെ വിളിപ്പിച്ചു മുഷ്കരന്മാരെ നിയോഗിച്ചത് അക്ഷണം. ചിക്കനെ ചെന്നവർ കത്തിത്തുടങ്ങിനാര് ഉൾക്കാമ്പുണർന്നു സ്മൃതിയോട് ചേർന്നു ബാലകൻ നിൽക്കുന്നളവും കരിവരന്മാരുടെ കർക്കശാകാരമാം ദന്തങ്ങളൊക്കവേ പെട്ടെന്നു താനേ മുറിഞ്ഞ് അഴൽപ്പെട്ടകോ കഷ്ടം. പതിച്ചു തളർന്നു പോയിത്തുലോ ദുഷ്ടനതുകൊണ്ടു മാപതല്ലാകയാൽ അഷ്ടനാഗങ്ങളെ വിട്ടാൻ അനുക്ഷണം ചെന്നു ദംശിപ്പതിനായി തുടങ്ങും മഹാപന്നകന്മാരുടെ പൽമുറിഞ്ഞു ബലാല്. കിന്നനാം ദാനവാദീശ്വരൻ പിന്നെയും വന്നീകരിച്ചു കത്തിജ്വലിപ്പിച്ചതിൽ കാലും കരങ്ങളും കൂട്ടി വരിഞ്ഞിട്ട് കാലമത്തിയും മഹാവിഷ്ണു തന്നെയും വേറായിരിപ്പതല്ലെന്നു തൻ മനസ്സേ തീറിനാൻ അപ്പോഴിത ആറിനാൻ അഗ്നിയും ചെന്താമരപ്പൂഴിഞ്ഞാലുമാടിയിട്ടു സന്തതം കാറ്റേറ്റലസാതെ മേവിന വന്തിയിലേറ്റം കുളിർത്തു വിളങ്ങിനാൻ അന്തരമെന്നിയേ ബാലകൻ തന്നുടൽ ചിത്തമുഴുത്തു ജനുജേന്ദ്രനും മുകർ എന്തിനീ നല്ലതെന്നോർത്തു കൽപ്പിച്ചുടൻ ആട്ടിപ്പിടിച്ചു മകനെ കരങ്ങളും കൂട്ടിപ്പരിചോടു കാലും മുറുക്കവേ നാഗപാശങ്ങളാൽ കെട്ടി വരിഞ്ഞനൂരാഗമൊഴിഞ്ഞും സമുദ്രത്തിലിട്ടഹോ. മീതേ വളർന്ന ഗിരികളും ബന്ധിച്ചു ചേതസി സംശയം വിട്ടു താനേറ്റിനാൻ മജ്ജനം ചെയ്തീ ബാലകൻ അപ്പോഴും ഇജ്ജഗത്തെ ഒക്കെ നിറഞ്ഞ ജഗന്മയൻ. പത്മനാഭൻ പരിപാലയമാതിഥി
സ്മൃത്യാഭിധീരനായപ്പോഴു തഞ്ചസ കെട്ടുകളറ്റു പാശങ്ങളും ദൂരവേ പൊട്ടിത്തെറിച്ചങ്ങുരുണ്ടോ ഗിരികളും തൽക്ഷണേ പാശിതാൻ ചെന്നെടുത്താതരാൽ അക്കടൽ തന്നെ തീരമേറ്റിയിടിനാൻ. കർക്കശൻ ദാനവൻ പിന്നെ വിഷങ്ങളും ഭുക്തരസങ്ങളിലൊക്കെ പലവിധം ഭൃത്യരെ കൊണ്ടു കൊടുപ്പിച്ചതും ഹൃദയസ്ഥാനാം ഈശ്വരൻ താൻ ദഹിച്ചിടിനാൻ. സംശോഷകനായ വായു ചുഴലിയായി സംശയമെന്നിയെ ചെന്നു ചുഴന്നുടൻ പൈതലായുള്ളവൻ തന്നെ വിരട്ടുവാൻ കൈതവപൂർവമയച്ചവൻ തന്നെയും വൈകാര്യകാരി ഭഗവാൻ നിരഞ്ജനൻ വൈകാതെ താൻ ദഹിച്ചിടിനാൻ കൂടവേ. ഇങ്ങനെയുള്ള ദുർവ്യാപാര കർമ്മങ്ങൾ അങ്ങവനൊന്നുമേലായിക കൊണ്ടന്യകം തന്നുള്ളിലേറ്റം വിചാരം കലർന്നങ്ങു നിന്നവൻ പിന്നെ ചതിപ്പതിനായകോ. നന്ദനൻ തന്നെ നന്നായി പറഞ്ഞ് അന്തികേ നന്ദിച്ചിരുത്തി ചില നാൾ കഴിച്ചതാ ഭാർഗവന്മാരെ ചതിപ്പതിനായുള്ള മാർഗങ്ങളീ വണ്ണമെന്നും ഉറപ്പിച്ചവൻ. ഭാഗ്യവാനായ തനയനെ പിന്നെയും ആക്കിനാൻ വിദ്യ പഠിപ്പതെന്നന്തികേ. അന്നവർ തമ്മുടെ ദുഷ്കർമ്മഹേതു നാം വന്നിയിൽ നിന്നു ജനിച്ചുള്ള കൃത്യങ്ങൾ ചെന്നുദഹിപ്പാനടുക്കുന്നതു കണ്ട് തന്നുള്ളിൽ മേവിന നാരായണനുടെ ചക്രം പുറപ്പെട്ടു കൃത്യങ്ങൾ തമ്മേയും ഒക്കെ ദഹിച്ചു കളഞ്ഞോരനന്തരം പിന്നെയും വിദ്യ പഠിച്ചവൻ ഭാർഗവ നന്ദനന്മാരുമായി ഒന്നിച്ചിരുന്ന നാള്. മന്നവനായ ഹിരണ്യകശിപുവും തന്നെ പുത്രനു നാരായണങ്കലെ ഭക്തിക്കിളക്കമില്ലെന്തിനി ചെയ്വതെന്ന് ഉൾത്താരിലോർത്തോർത്തിരുന്നോരു ദിനം 1000 യോജന മേൽപോട്ടുയർന്നതികായതം വിസ്തൃതി ചേർന്നു വിളങ്ങിന മാളികമേലെ മാതൃചാര്യ മന്ത്രിഫിർമേളം കലർന്നു ചുഴന്നവരാസനേ. സർവലോകൈകനാഥ പ്രഭാവേന ദുർഗർഭം കലർന്നു വാഴും ധനുജേന്ദ്രനെ ദിവ്യനാം പുത്രനു ചെന്നു കണ്ടന്തികേ. നിർവ്യാജമാശു നമസ്കരിക്കും വിധോ ദുഷ്ടനായുള്ളവൻ താൻ നിയോഗിക്കയാൽ ഒട്ടും മടിയാതെ വൃത്തുജനങ്ങളും പെട്ടെന്നു ചെന്നു പിടിച്ചു കാലും കൈയും കെട്ടി വരിഞ്ഞുടൻ ഇട്ടാനതോ പോവി. ചക്രായുധനുടെ ഭക്തപ്രവരൽ അഗ്രേസരനങ്ങു പോരുന്നളവുടൻ വിഷ്ണുമയമെന്നുറച്ചാനഖിലവും വിഷ്ണുമായക്കരുതാതില്ല ഒന്നുമേ. വിഷ്ണുപദത്തിങ്കൽ നിന്നു താഴുന്നവൻ വിഷ്ണുപ്രിയനിൽ വന്നെത്തുന്നതിൻ മുന്നേ വിഷ്ണുപ്രിയാധരാദേവി താൻ തൽക്ഷണേ വിഷ്ണു മനോഹര വേഷഭാവത്തോടും വിഷ്ണു ഹൃദയഗതി കണ്ടനുദ്രുതം വിഷ്ണു ബുദ്ധ്യ കരം കാട്ടി നിന്നീടിന. വിഷ്ണു ഭക്തൻ വന്നു വീണാൻ കരാംബുജേ. വിഷ്ണു സ്മൃതി കൊണ്ട് ബന്ധങ്ങളൊക്കെയും വിഷ്ണുപദത്തിങ്കൽ നിന്നഴിഞ്ഞു ബാലൽ. വിഷ്ണുപദത്തിങ്കൽ നിന്നഴിഞ്ഞു ബലാല് വിഷ്ണുരേവം അർഭകൻ തന്നെയും. വിഷ്ണുപ്രിയ തന്നിൽ നിർത്തിനാളാദരാല് വിഷ്ണുഭക്തൻ നമസ്കൃത്യ നിവർന്നുടൻ ഭക്ത്യാ തൊഴുതു ചോദിച്ചാൻ ഭവതിയോ ഇത്ര കാരുണ്യം അടിയനിൽ മനസ്സേ.
മുറ്റി വളർന്നു വന്നിങ്ങനെ താങ്ങുവാൻ ഉറ്റവർക്കും ബെതവല്ലായികയില്ലല്ലോ. മറ്റതിന്നാവശ്യമുണ്ടാകയില്ല മാം പെറ്റ മാതാവ് ഉപേക്ഷിച്ചോര് അഗതി ഞാൻ. ചത്തുപിറന്നതന്നമ്മ തൃക്കയ്യതിൽ നിത്യമെനിക്കിനി മറ്റില്ലോരാശ്രയം. ഭക്തപ്രിയേ വെടിയായിക ഭഗവതി അത്യന്തം ആനന്ദബോധേ. നമസ്തോ നമോസ്തുതേ. അടുത്ത ഭാഗം നാളെ.